നമസ്കാരം. നമ്മൾ 2020 മാർച്ച് SSLC പരീക്ഷയുടെ മാത്സ് ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി 4 മാർക്കിന്റെ ചോദ്യങ്ങളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. കണ്ടിന്യൂ ചെയ്യാം. 15, 16 ചോദ്യങ്ങൾ. ക്വസ്റ്റ്യൻ: പെരിമീറ്റർ ഓഫ് ദ റെക്ടാംഗിൾ ഇൻ ദ ഫിഗർ ഈസ് 36 സെന്റിമീറ്റർ. എ സി ഈക്വൽ ടു റൂട്ട് ഓഫ് 164 സെന്റിമീറ്റർ. വാട്ട് ഈസ് എ ബി പ്ലസ് ബി സി? ഫൈൻഡ് ദ ലെങ്ത് ഓഫ് എ ബി. ചതുരത്തിന്റെ ചുറ്റളവ് 36 സെന്റിമീറ്ററും എ സി റൂട്ട് 164 സെന്റിമീറ്ററും ആയാൽ എ ബി പ്ലസ് ബി സി എത്ര? എ ബിയുടെ നീളം എത്ര? ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഈ ചിത്രത്തിൽ ചതുരമാണ്, ചതുരത്തിന്റെ പെരിമീറ്റർ അഥവാ ചുറ്റളവ് തന്നിട്ടുണ്ട്. ചതുരത്തിന്റെ നീളം എൽ എന്നും വീതി ബി എന്നും, ലെങ്ത് എല്ലും ബ്രെഡ്ത്ത് ബിയും എന്നെടുത്താൽ പെരിമീറ്റർ അഥവാ ചുറ്റളവ് എന്ന് പറയുന്നത് 2 × L + B ആണെന്ന് നമുക്കറിയാം. അതായത് 2 × L + B ഈസ് ഈക്വൽ ടു 36. സോ എൽ പ്ലസ് ബി ഈസ് ഈക്വൽ ടു 36/2 = 18. എന്താണ് എൽ, എന്താണ് ബി? എൽ എന്ന് പറഞ്ഞാൽ എ ബിയും, ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് ബി സിയും, അല്ലെങ്കിൽ എൽ എന്നത് ഡി സിയും ബ്രെഡ്ത്ത് എന്നത് എ ഡിയും, നീളവും വീതിയും. സോ ഫസ്റ്റ് ക്വസ്റ്റിന്റെ ആൻസർ ആയിട്ട് നമുക്ക് പറയാം എ ബി പ്ലസ് ബി സി, എ ബി പ്ലസ് ബി സി ഈസ് ഈക്വൽ ടു എന്ത്? ലെങ്ത് പ്ലസ് ബ്രെഡ്ത്ത് അല്ലേ? 18 സെന്റിമീറ്റർ. ഓക്കെ ആണല്ലോ, ഒന്നാമത്തെ ആൻസർ കിട്ടി. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഇഫ് എ സി സിഗ്നൽ റൂട്ട് 164, എ സി റൂട്ട് 164 ആയാൽ ഫൈൻഡ് ദ ലെങ്ത് ഓഫ് എ ബി എന്ന ചോദ്യം. ഓക്കെ, അപ്പൊ നമുക്കിപ്പോ കണ്ടുപിടിച്ച് നിർത്തിയത് എ ബി പ്ലസ് ബി സി ഈസ് ഈക്വൽ ടു 18 എന്ന് കണ്ടുപിടിച്ച് നിർത്തി. അപ്പോൾ എ ബി എ എക്സ് എന്ന് വിളിച്ചാൽ എ ബി എക്സ് ആണെങ്കിൽ ബി സി എന്തായിരിക്കണം? 18 - X ആയിരിക്കും. സംശയമൊന്നുമില്ലല്ലോ. എ ബി പ്ലസ് ബി സി എത്ര? 18 ആണെങ്കിൽ എ ബി എക്സ് എന്ന് വിളിച്ചാൽ ബി സി എന്തായിരിക്കണം? 18 - X ആയിരിക്കണം. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, ഇനി കൂടാതെ എ സിയുടെ നീളം തന്നിട്ടുണ്ട് എത്ര? റൂട്ട് 164. എ സി റൂട്ട് 164 എന്ന് തന്നിരിക്കുന്നു. ഒരു റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ ആയില്ലേ, ഇവിടെ ഒരു മട്ടത്രികോണം കാണുന്നുണ്ടല്ലോ. ഈ റൈറ്റ് ആംഗിളിലെ ട്രയാംഗിൾ കണ്ടാൽ, ഞാനെപ്പോഴും പറയാനുള്ള കാര്യമാണ്, റൈറ്റ് ആംഗിളിലെ ട്രയാംഗിൾ കണ്ടാൽ നമുക്ക് ആദ്യം ഒന്ന് പൈതഗോറസ് തിയറത്തെ കുറിച്ച് ആലോചിച്ച് നോക്കുക, അത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ നോക്കുക, അതാണ് വേണ്ടത്. ഇവിടെ നമുക്ക് പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്യാമല്ലോ. എന്താണ്? ബേസ് എക്സ് ആണ്, ഓൾട്ടിറ്റ്യൂഡ് 18 - X ആണ്, ഹൈപ്പോട്ടന്യൂസ് റൂട്ട് 164 ആണ് അല്ലേ. അപ്പോൾ നമുക്ക് പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്താൽ എങ്ങനെ വരും? ബേസ് സ്ക്വയർ പ്ലസ് ഓൾട്ടിറ്റ്യൂഡ് സ്ക്വയർ ഈസ് ഈക്വൽ ടു ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ. പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ. ഇവിടെ ബേസ് എക്സ് ആണ്, സ്ക്വയർ പ്ലസ് ഓൾട്ടിറ്റ്യൂഡ് 18 - X ഹോൾ സ്ക്വയർ ഈസ് ഈക്വൽ ടു ഹൈപ്പോട്ടന്യൂസ് റൂട്ട് 164 സ്ക്വയർ. മനസ്സിലായല്ലോ. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എക്സ് സ്ക്വയർ പ്ലസ് എ മൈനസ് ബി ഹോൾ സ്ക്വയർ. എ സ്ക്വയർ എന്ന് വെച്ചാൽ 18 മൈനസ് 2AB, 2 × 18 × X, ഈ 2 × 18 × X 36X പ്ലസ് ബി സ്ക്വയർ എക്സ് സ്ക്വയർ. ഇതും ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എ മൈനസ് ബി ഹോൾ സ്ക്വയർ എന്ന് വെച്ചാൽ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ അല്ല, എ സ്ക്വയർ മൈനസ് 2AB പ്ലസ് ബി സ്ക്വയർ ആണ്. ഈസ് ഈക്വൽ ടു റൂട്ട് 164 സ്ക്വയർ ചെയ്യുമ്പോൾ എന്ത് പറ്റും? റൂട്ട് ക്യാൻസൽ ആവും, 164 ആകും. നിങ്ങൾക്ക് അറിയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒന്നുകൂടി ചെയ്യാം. എക്സ് സ്ക്വയർ പ്ലസ് 18 സ്ക്വയർ എത്രയാ? വേണമെങ്കിൽ ചെയ്ത് നോക്കാം. 18 എന്നിട്ട് 64 ശിഷ്ടമാറ് 8 6 14 18 എത്രയാണ്? 324. സോ 324 - 36X പ്ലസ് എക്സ് സ്ക്വയർ ഈസ് ഈക്വൽ ടു 164. നിങ്ങളുണ്ടല്ലോ ഒരു 20 വരെയുള്ള സ്ക്വയറുകളെങ്കിലും കാണാതെ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. നമുക്ക് കുറെ കൂടി ഫാസ്റ്റിൽ നമുക്ക് പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും ഇത് കണ്ടിന്യൂ ചെയ്യാം. എക്സ് സ്ക്വയർ പ്ലസ് എക്സ് സ്ക്വയർ 2X സ്ക്വയർ, പിന്നെ എക്സ് ഉള്ളത് -36X. ഓക്കെ, ഇത് എഴുതി, ഇത് എഴുതി, ഇത് എഴുതി. ദെൻ 324 ഇത് വരുമ്പോൾ എന്താവും? മൈനസ് ആവും അല്ലേ. 324 - 164 നമുക്കൊന്ന് ചെയ്ത് നോക്കാം. 0 കിട്ടും, ഇത് 6 കിട്ടും, ഇത് 160 ശരിയല്ലേ. താഴത്തേക്കും ആഡ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അത് കിട്ടും 160. ലെഫ്റ്റ് സൈഡിലായതുകൊണ്ട് പ്ലസ് 160 ഈസ് ഈക്വൽ ടു 0. സംശയമല്ലോ. ഇവിടെ 324, ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്തപ്പോൾ -164 ഇത് കിട്ടി. ഇനി
നമുക്ക് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനിലേക്ക് മാറിയത് അല്ലെ, സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണ്. സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ സോൾവ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് മെത്തേഡാണ് ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞു, ഫാക്ടറൈസേഷൻ മെത്തേഡാണ്. അപ്പോൾ എന്ത് വേണം, എക്സ് സ്ക്വയറിന് കോഫിഷ്യന്റ് വൺ ആയിരിക്കണം, ടു ഉണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യാൻ നോക്കാം. ബൈ ടു ബൈ ടു ബൈ ടു ബൈ ടു ചെയ്ത് എന്ത് പറ്റി, എക്സ് സ്ക്വയർ മൈനസ് എയ്റ്റീൻ എക്സ് പ്ലസ് എയ്റ്റി ഇസ് ഈക്വൽ ടു സീറോ എന്ന് കിട്ടി. ഇനി നമ്മൾ എങ്ങനെയാണ് ഫാക്ടറൈസ് ചെയ്യുക, രണ്ട് സംഖ്യകൾ ഗുണിച്ചാൽ എൺപത് കിട്ടണം, ഇത് കിട്ടണം എൺപത്. സെയിം നമ്പേഴ്സ് അതേ സംഖ്യകൾ കൂട്ടിയാൽ എത്ര കിട്ടണം, നെഗറ്റീവ് പതിനെട്ട് കിട്ടണം. ഇതാണ് സംഖ്യകൾ ഏതൊക്കെയാ, പത്തും എട്ടും അല്ലെ. പത്തും എട്ടും ഗുണിച്ചാൽ എൺപതാണ്, പത്തും എട്ടും കൂടെ കൂട്ടിയാൽ പതിനെട്ടാണോ, അല്ല, നെഗറ്റീവ് ഉണ്ടെങ്കിൽ ശരിയാവും, എല്ലാം നെഗറ്റീവ് ആണെങ്കിൽ. അപ്പൊ ഇത് തന്നെ ആയിരിക്കണം ഇവിടെ, ഇവിടെ എഴുതിയത് തന്നെ ആയിരിക്കണം ഇവിടെ. അപ്പൊ നമുക്ക് ഇതിനെന്ത് എഴുതാം, എക്സ് മൈനസ് ടെൻ ഇൻറ്റു എക്സ് മൈനസ് എയ്റ്റ് ഈസ് ഈക്വൽ ടു സീറോ. എക്സ് മൈനസ് ടെൻ സീറോ ആണെങ്കിൽ എക്സ് ടെണ്, എക്സ് മൈനസ് എയ്റ്റ് ആണ് സീറോ എങ്കിൽ എക്സ് എയ്റ്റ്. സോ നമ്മുടെ ചോദ്യം എന്താണ്, ഫൈൻഡ് ഫൈൻഡ് ദ ലെങ്ത് ഓഫ് എ ബി. എ ബി എന്താ, എക്സ് എന്നാ പറഞ്ഞത്, അതായത് പത്ത്, അല്ലെങ്കിലോ എക്സ് എട്ടുമാകാം. സോ ലെങ്ത് ഓഫ് എ ബി സിക്വൽ ടു, നമുക്ക് എടുത്ത് എഴുതണം, ലെങ്ത് ഓഫ് എ ബി സിക്വൽ ടു എയ്റ്റ് ഓർ ടെൻ സെന്റിമീറ്റർ എന്ന് ആൻസർ കിട്ടും. ഓക്കെ അല്ലേ ഒന്നാമത്തെ. ഇനി രണ്ടാമത്തേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഇൻ ട്രയാംഗിൾ എ ബി സി, ആംഗിൾ എ ഇസിക്വൽ ടു ആംഗിൾ ബി ഇസിക്വൽ ടു 30 ഡിഗ്രി, എ സി ഇസിക്വൽ ടു 4 സെന്റിമീറ്റർ, വാട്ട് ഈസ് ദ ലെങ്ത് ഓഫ് ബി സി, ഫൈൻഡ് ദ ലെങ്ത് ഓഫ് എ ബി. ഇതാണ് ചിത്രം. ചിത്രത്തിൽ കോൺ എ സമം കോൺ ബി സമം 30 ഡിഗ്രി ആണ്, എ സി 4 സെന്റിമീറ്റർ ആയാൽ എ ബി സിയുടെ ലെങ്ത് എന്ത്, നീളം എത്ര, എ ബിയുടെ നീളം എത്ര എന്നുള്ളതാണ് ചോദ്യം. ചോദ്യം നമുക്ക് 30 30 എന്ന് തന്നിരിക്കുന്നതുകൊണ്ട് ഒരു റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ 30 60 90 ഉള്ള ഉണ്ടായിരിക്കാം എന്ന് നമുക്ക് ഊഹിക്കാം അല്ലെ. നമുക്ക് നോക്കാം, ഇവിടെ ഇത് 30 ഇത് 30 ആയതുകൊണ്ട് ബേസ് ആംഗിൾസ് ഓഫ് ആൻ ഐസോസെലസ് ട്രയാംഗിൾ ആർ ഈക്വൽ എന്ന പ്രോപ്പർട്ടി നമുക്കറിയാം. സമഭുജ ത്രികോണത്തിന്റെ പാദകോണുകൾ തുല്യമായിരിക്കും. ബേസ് ആംഗിൾസ് ഓഫ് ആൻ ഐസോസെലസ് ട്രയാംഗിൾ ആർ ഈക്വൽ, ദെയർ ഫോർ ഇത് എന്ത് സാധനമാണ്, ഐസോസെലസ് ട്രയാംഗിൾ ആണ്. ട്രയാംഗിൾ എ ബി സിയില് ഇൻ ട്രയാംഗിൾ എ ബി സി ആംഗിൾ എയും ആംഗിൾ ബിയും 30 ഡിഗ്രി വീതം ആയതുകൊണ്ട് ഇറ്റ് ഈസ് ആൻ ഐസോസെലസ് ട്രയാംഗിൾ. ഇതൊരു സമപാർശ്വ ത്രികോണമാണ്. സമപാർശ്വ ത്രികോണത്തിന്റെ പ്രത്യേകത എന്താണ്, സി എയും സി ബിയും ഈക്വൽ ആയിരിക്കും. എത്ര വീതമായിരിക്കും, 4 സെന്റിമീറ്റർ വീതമായിരിക്കും. ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആൻസർ. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഫൈൻഡ് ദ ലെങ്ത് ഓഫ് എ ബി എന്നാണ്, എ ബിയുടെ നീളം കാണും. അതിനെന്ത് ചെയ്യുക, നമ്മൾ ഇങ്ങനെ ഒന്ന് ഡിവൈഡ് ചെയ്യും. ഇങ്ങനെ ഡിവൈഡ് ചെയ്താൽ ഇവിടെ ഒരു റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ ഇപ്പുറം ഉണ്ട് അപ്പുറം ഉണ്ട് അല്ലെ, റേഷ്യോ എന്താണ്, 90 അല്ലെ, ഇത് 90 ഇത് 30, അപ്പൊ ബാക്കി എത്ര, 60 അല്ലെ, 30 60 90 ഉള്ള ഒരു റൈറ്റ് ട്രയാംഗിൾ, അപ്പുറം അതുപോലെ തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ഒരെണ്ണം എടുക്കാം, ഈ ട്രയാംഗിൾ എടുത്ത് ആദ്യം നോക്കാം എത്ര, 30 60 90, ഇതില് ഹൈപ്പോട്ടന്യൂസ് 4 ആണ്. 30 60 90 റേഷ്യോ എന്ന് പറഞ്ഞേ, ബി ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ 30 60 90 റേഷ്യോ എന്താണ്, 1:√3:2, അതിന് 90 ക്കോപ്പോസിറ്റ് 4, ഇത് രണ്ടാണെങ്കിൽ 1 4 ആണെങ്കിൽ 2. നമ്മൾ ഒരു ക്ലാസ് വിശദമായിട്ട് ഇതിനെക്കുറിച്ച് മാത്രം പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് 4 ആണെങ്കിൽ 2, ഇത് 1 ആണെങ്കിൽ 1√3, 2 ആണെങ്കിൽ 2√3, 60 ക്കോപ്പോസിറ്റ് 60 ക്കോപ്പോസിറ്റ് 2√3 കണ്ടോ, 60 ക്കോപ്പോസിറ്റ് 2√3. അപ്പോൾ എ പി 2√3 ആണ്, സിമിലർലി ബി പിയും 2√3 തന്നെ ആയിരിക്കും. സംശയമൊന്നുമില്ലോ, ഇത് 30 ഇത് 60 90 ആയതുകൊണ്ട് ഇത് 2√3, ഇതും അതേ കാര്യങ്ങൾ വെച്ച് തന്നെ 2√3 ആവും അല്ലെ. അപ്പൊ നമുക്ക് എന്ത് പറയാം, ഇത് പി എ ഈസ് ഈക്വൽ ടു 2√3, പി ബിയും 2√3 ആണ്, ദെയർഫോർ എ ബി ഈസ് ഈക്വൽ ടു 2√3 + 2√3, 4√3 സെന്റിമീറ്റർ എന്ന് കിട്ടും. മനസ്സിലായല്ലോ. 4 മാർക്കിന്റെ അടുത്ത ചോദ്യം ഒന്ന് പരിശോധിക്കാം. പി ഓഫ് എക്സ് ഈക്വൽസ് എക്സ് സ്ക്വയർ മൈനസ് 7x + 13, ഫൈൻഡ് പി ഓഫ് 3. പി ഓഫ് എക്സ് സമയം എക്സ് സ്ക്വയർ മൈനസ് 7x + 13 ആയാൽ പി ഓഫ് 3 എത്ര, അതാണ് എ ക്വസ്റ്റ്യൻ. സോ പി ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു പോളിനോമിയൽ ഇൻ ടേംസ് ഓഫ് എക്സ് ഈക്വൽസ് എക്സ് സ്ക്വയർ മൈനസ് 7x + 13 ആയാൽ പി ഓഫ് 3 എത്രയെന്ന ചോദ്യം. നമുക്ക് വളരെ എളുപ്പം ചെയ്യാം, എക്സിന് 3 എന്ന വില കൊടുത്താൽ മതി, നമ്മൾ 9ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇസ് ഈക്വൽ ടു 3² 9 മൈനസ് 7 × 3 = 21 + 13. എന്ത് ചെയ്യണം, പോസിറ്റീവ് ടേംസ് ആദ്യം എഴുതി പറഞ്ഞു, 9ഉം 13ഉം കൂടെ കൂട്ടിയാൽ 22 - 21 ഇസ് ഈക്വൽ ടു 1. സോ ഫസ്റ്റിന്റെ ആൻസർ അതാണ്. സെക്കൻഡ്, പി ഓഫ് എക്സ് മൈനസ് പി ഓഫ് 3 നെ
ഒരു ഫസ്റ്റ് രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽസിന്റെ പ്രൊഡക്റ്റ് ആക്കി എഴുതുക എന്നാണ് ചോദ്യം. പി ഓഫ് എക്സ് മൈനസ് പി ഓഫ് മൂന്നിനെ രണ്ട് ഒന്നാം കൃതി പോളിനോമിയലിന്റെ ഗുണനഫലമാക്കി എഴുതുക. അപ്പോൾ നമുക്ക് പി ഓഫ് എക്സ് മൈനസ് പി ഓഫ് ത്രീ കാണാം. പി ഓഫ് എക്സ് മൈനസ് പി ഓഫ് ത്രീ എന്ന് പറഞ്ഞാൽ പി ഓഫ് എക്സ് ഇതാണ്, എക്സ് സ്ക്വയർ മൈനസ് സെവൻ എക്സ് പ്ലസ് തേർട്ടീൻ മൈനസ് പി ഓഫ് ത്രീ എന്ന് പറഞ്ഞാൽ ഒന്ന് കിട്ടി നമുക്ക് അല്ലെ. അപ്പോൾ ഈ സാധനത്തെ നമുക്ക് ക്യൂ ഓഫ് എക്സ് എന്ന് വിളിക്കാം. പുതിയൊരു പോളിനോമിയലിലെ q of x equals x square minus 7x plus 12 എന്ന x square minus 7x plus 12. Write this polynomial as a product of two first degree polynomials എന്നുള്ള ചോദ്യം. ഈ പോളിനോമിയലിനെ നമ്മൾ രണ്ടൊന്നാം കൃതി പോളിനോമിയലുകളുടെ ഗുണനഫലമാക്കി എഴുതുക. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? ഇങ്ങനെ ബ്രാക്കറ്റ് ഇട്ടിട്ട് രണ്ട് സംഖ്യകൾ ഗുണിച്ചാൽ 12, ഏതൊക്കെയാ കൂട്ടിയാൽ നെഗറ്റീവ് വരും, അങ്ങനെ നോക്കണമെന്നാണ് പറഞ്ഞു. അപ്പൊ പ്രൊഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സ് ഈസ് 12 ആൻഡ് ദ സം ഈസ് നെഗറ്റീവ് 7, ഏതൊക്കെയാ 4 3 അല്ലേ, അത് നെഗറ്റീവും കൂടി വേണം. നെഗറ്റീവ് ടു നെഗറ്റീവ് പോസിറ്റീവ്, നെഗറ്റീവ് 4 പ്ലസ് നെഗറ്റീവ് 3 നെഗറ്റീവ് 7. അപ്പൊ എന്ത് എഴുതും? എക്സ് ഇട്ടിട്ട് മൈനസ് 4, എക്സ് ഇട്ടിട്ട് മൈനസ് 3. ഇതാണ് പ്രൊഡക്റ്റ് ഓഫ് ടു ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽസ് ആക്കി നമ്മൾ അതിനെ എക്സ്പ്രസ് ചെയ്ത്. ദെൻ തേർഡ് ക്വസ്റ്റ്യൻ എന്താണ്? ഫൈൻഡ് ദ സൊല്യൂഷൻ ഓഫ് ദി ഇക്വേഷൻ പി ഓഫ് എക്സ് മൈനസ് പി ഓഫ് ത്രീ ഈക്വൽ സീറോ. അപ്പോൾ ഇത് സോൾവ് ചെയ്യാനാണ് അടുത്ത ചോദ്യം. എന്താണ് സൊല്യൂഷൻ? ഫൈൻഡ് ദ സൊല്യൂഷൻ എന്ന് വെച്ചാൽ ഫൈൻഡ് ദ വാല്യൂ ഓഫ് എക്സ്. അപ്പൊ നമുക്ക് പി ഓഫ് എക്സ് മൈനസ് പി ഓഫ് ത്രീ ഈസ് ഈക്വൽ ടു സീറോ എന്നതിന്റെ സൊല്യൂഷൻ, അതായത് എക്സ് സ്ക്വയർ മൈനസ് സെവൻ എക്സ് പ്ലസ് ട്വൽവ് ഈക്വൽ സീറോന്റെ സൊല്യൂഷൻ എന്ന് വെച്ചാൽ എക്സ് മൈനസ് ഫോർ ഇൻറ്റു എക്സ് മൈനസ് ത്രീയുടെ സൊല്യൂഷൻ ഈക്വൽ സീറോന്റെ സൊല്യൂഷൻ. എക്സ് മൈനസ് ഫോർ സീറോ ആയാലും എക്സ് എത്ര? ഫോർ. അതുപോലെ എക്സ് മൈനസ് ത്രീ സീറോ ആയാലും എക്സ് എത്ര? ത്രീ. നമുക്ക് സൊല്യൂഷൻ കിട്ടി. പിടിയില്ലല്ലോ. നാല് മാർക്കിന്റെ അടുത്ത ചോദ്യം ഇതാണ്. ഇൻ ദ ഫിഗർ ഓ ഇസ് ദ സെന്റർ ഓഫ് ബോത്ത് ദ സർക്കിൾസ്. ചിത്രത്തിൽ ഓ എന്നത് ഈ രണ്ട് വൃത്തങ്ങളുടെയും കേന്ദ്രമാണ്. എ ബി ആൻഡ് എ സി ടച്ച് ദ സ്മോൾ സർക്കിൾ അറ്റ് പി ആൻഡ് ക്യൂ. എ ബി എ സി എന്നീ ത്രികോണത്തിന്റെ വശങ്ങൾ ഈ ചെറിയ വൃത്തത്തിലെ പിയിലും ക്യൂയിലും സ്പർശിക്കുന്നു, തൊടുന്നു. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ടാൻജൻസ് ആണെന്ന് അർത്ഥം. എ ബി സി ആർ ദ പോയിന്റ്സ് ഓൺ ദി ലാർജ് സർക്കിൾ. എ ബി സി ഇവ വലിയ വൃത്തത്തിലെ ബിന്ദുക്കളുമാണ്. ഇനി ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇഫ് എ പി സിക്കൽ ടു 5 സെന്റിമീറ്റർ, എ പി സിക്കൽ ടു 5 സെന്റിമീറ്റർ, വാട്ട് ഈസ് ദ ലെങ്ത് ഓഫ് എ ക്യൂ? അറിയാവുന്നല്ലേ, എ പി 5 ആണെങ്കിൽ എ ക്യൂ എത്ര? എ ക്യൂവും 5 തന്നെ ആയിരിക്കും. കാരണം എന്താണ്? വി ക്യാൻ ഡ്രോ ടു ടാൻജൻസ് ഫ്രം ആൻ എക്സ്റ്റേണൽ പോയിന്റ് ടു എ സർക്കിൾ ആൻഡ് ദ ലെങ്ത് ഓഫ് ടാൻജൻസ് ആർ ഈക്വൽ. ഒരു വൃത്തത്തിന്റെ ബാഹ്യ ബിന്ദുവിൽ നിന്നും വൃത്തത്തിലേക്ക് രണ്ട് തൊടുവരകൾ വരയ്ക്കാം, അവയുടെ നീളങ്ങൾ തുല്യമായിരിക്കും. അപ്പോൾ എ ക്വസ്റ്റിന്റെ ആൻസർ എ പി ഇസിക്വൽ ടു എ ക്യൂ ഇസിക്വൽ ടു 5 സെന്റിമീറ്റർ എന്ന് എഴുതാം. അതിന് ഉത്തരമായിട്ട് നമ്മൾ ബ്രാക്കറ്റിൽ പറയുക എന്താണ്? ലെങ്ത് ഓഫ് ടാൻജൻസ് ഫ്രം ആൻ എക്സ്റ്റേണൽ പോയിന്റ് ടു ദ സെയിം സർക്കിൾ ആർ സെയിം. വൃത്ത ബാഹ്യ ബിന്ദുവിൽ നിന്നും വൃത്തത്തിലേക്കുള്ള തൊടുവരകൾ തുല്യമായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ആൻസർ ആയല്ലോ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, പ്രൂവ് ദാറ്റ് എ ബി ഇസിക്വൽ ടു എ സി. എ ബി ഈക്വൽസ് എ സി എന്ന് പ്രൂവ് ചെയ്യണം. അതാണ് അടുത്ത ചോദ്യം. എ ബി ഇസിക്വൽ ടു എ സി എന്ന് പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ കഴിഞ്ഞ കൊല്ലം പഠിച്ച ഒരു കാര്യം ഓർമ്മയുണ്ടോ? വൃത്തത്തിന്റെ കേന്ദ്രത്തിൽ നിന്നും തുല്യ അകലത്തിലുള്ള ഞാണുകൾക്ക് തുല്യ നീളമായിരിക്കും ലെങ്ത് ഓഫ് ടാൻജൻസ് ഫ്രം ആൻ ലെങ്ത് ഓഫ് കോർഡ്സ് വിച്ച് ആർ ഇൻഈക്വൽ ഡിസ്റ്റൻസ് ഫ്രം സെന്റർ ആർ ഈക്വൽ. ഈക്വൽ കോർഡ്സ് ആർ ഇൻഈക്വൽ ഡിസ്റ്റൻസ് ഫ്രം ദ സെന്റർ. വൃത്തത്തിലെ തുല്യ നീളമുള്ള ഞാണുകൾ വൃത്ത കേന്ദ്രത്തിൽ നിന്നും തുല്യ അകലത്തിലായിരിക്കും. ഈക്വൽ കോർഡ്സ് ആർ ഇൻഈക്വി ഡിസ്റ്റൻസ് ഫ്രം ദ സെന്റർ. ഈ ഒ പിയും ഒ ക്യൂവും ഈക്വൽ ആണെങ്കിൽ എ ബിയും സി ഡിയും ഈക്വൽ ആയിരിക്കും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിവിടെ ഉപയോഗിക്കാം. ദേ ഇതാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഒ പി ഈസ് പെർപെൻഡിക്കുലർ ടു എ ബി. എന്തുകൊണ്ടാ? ടാൻജന്റ് ആണ്, പോയിന്റ് ഓഫ് ടാൻജൻസി ആണ്, സെന്റർ ആണ്. സോ റേഡിയസ് ആൻഡ് റേഡിയസ് ത്രൂ ദ പോയിന്റ് ഓഫ് ടാൻജൻസി ഈസ് പെർപെൻഡിക്കുലർ എന്ന് നമുക്കറിയാവുന്ന കാര്യം. സോ നമ്മുടെ ഈ പ്രോപ്പർട്ടി ആയില്ലേ, എന്ത് പ്രോപ്പർട്ടി? വൃത്തകേന്ദ്രത്തിൽ നിന്നും ഞാണിലേക്ക് വരച്ചിരിക്കുന്ന അകലങ്ങൾ തുല്യമായാൽ ഞാണുകളുടെ നീളങ്ങൾ തുല്യമായിരിക്കും. ഈക്വൽ കോർഡ്സ് ആർ ഇൻ ഇക്വി ഡിസ്റ്റൻസ് ഫ്രം ദ സെന്റർ. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് പറയാം? എ ബി ഇസ് ഈക്വൽ ടു എ സി എന്ന്. സോ ബി ക്വസ്റ്റ്യൻ ആൻസർ ഒ പി ഇസ് ഈക്വൽ ടു ഒ ക്യൂ. റേഡിയസ് ആണ്, ഈക്വൽ ഡിസ്റ്റൻസ് എന്ന് പറയാൻ കാര്യം അതാണ്, രണ്ടും റേഡിയസ് ആണ്. ദെയർഫോർ എ ബി ഇസ് ഈക്വൽ ടു എ സി. എന്തുകൊണ്ടാണ് കാര്യം എഴുതുക? ഈക്വൽ കോർഡ്സ് ആർ ഇൻ ഇക്വി ഡിസ്റ്റൻസ് ഫ്രം ദ സെന്റർ. വൃത്തത്തിലെ തുല്യ നീളമുള്ള ഞാണുകൾ വൃത്ത കേന്ദ്രത്തിൽ നിന്നും തുല്യ അകലത്തിലായിരിക്കും. മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ചോദ്യത്തിന് ഈ അകത്തെ വൃത്തം പരിഗണിക്കേണ്ട, വലിയ വൃത്തവും അതിലെ
കോഡുമായിട്ട് നമ്മൾ പരിഗണിച്ചാൽ മതി. മനസ്സിലായല്ലോ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ പറയുമ്പോൾ, ഇഫ് എ പി ഈസ് ഈക്വൽ ടു 5 സെന്റിമീറ്റർ ആൻഡ് ആംഗിൾ എ ഈക്വൽസ് 90 ഡിഗ്രി, വാട്ട് ഈസ് ദ റേഡിയസ് ഓഫ് സ്മോൾ സർക്കിൾ. അപ്പോൾ ഫിഗർ ഇതല്ല കേട്ടോ, ഫിഗർ എന്ന് പറയുമ്പോൾ ഏകദേശം ഇങ്ങനെ തന്നെ, പക്ഷേ ഇത് എത്ര 90 ഡിഗ്രി ആവുന്ന രീതിയിലുള്ള ഒരു ഫിഗർ ആണെന്ന് മനസ്സിലാക്കുക. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ. അപ്പോൾ എന്താ, ഇഫ് എ പി സിഗൽ ടു 5 സെന്റിമീറ്റർ ആൻഡ് ആംഗിൾ എ സിഗൽ ടു 90 ഡിഗ്രി. അപ്പോൾ ഇവിടെ നമ്മൾ പഠിച്ച, ഈ വർഷം പഠിച്ച കാര്യം ഇതാണ്. എന്താണ്, ഇത് 90, ഇത് 90, ഇത് 90, ഇതും 90. കണ്ടോ, 4 ആംഗിൾസ് ആർ ഈക്വൽ. 4 കോണുകളും തുല്യമാണ്, 90 വീതമാണ്. ചതുർഭുജത്തിന്റെ 4 കോണുകളും തുല്യമാണ്, കൂടാതെ സമീപവശങ്ങളുടെ നീളങ്ങൾ തുല്യമാണ്. അഡ്ജസന്റ് സൈഡ്സ് 5 വീതമാണ്. സോ ദിസ് എ പി ഒ ക്യു ഇസ് എ സ്ക്വയർ അല്ലേ. അപ്പൊ നമുക്ക് ആൻസർ ആയിട്ട് പറയാം, എന്ത് പറയാം, ആംഗിൾ എ ഇസ് ഈക്വൽ ടു ആംഗിൾ ഒ ഇസ് ഈക്വൽ ടു 90 ഡിഗ്രി, ആംഗിൾ പി ഇസ് ഈക്വൽ ടു ആംഗിൾ ക്യു ഇസ് ഈക്വൽ ടു 90 ഡിഗ്രി. എല്ലാം 90 വീതമായതുകൊണ്ട് എ പി ഒ ക്യു ഇസ് എ സ്ക്വയർ, ഒരു സമചതുരമാണ്. സമചതുരത്തിന്റെ വശങ്ങളെല്ലാം തുല്യ നീളമാണ്. ദെയർഫോർ ഒ പി അല്ലെങ്കിൽ റേഡിയസ്, റേഡിയസ് എന്ന് പറയുന്നത് ഏതാണ്, ഒ പി ആണ്, ഇസ് ഈക്വൽ ടു എത്ര, 5 സെന്റിമീറ്റർ. ഇത് 5 ആയതുകൊണ്ട് ഇതും 5 സെന്റിമീറ്റർ ആയിരിക്കും. ഈ ഫിഗറിലേക്ക് നോക്കിയാൽ ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഫിഗർ ഒന്നുകൂടി മാറ്റി നിങ്ങൾ വരച്ചു നോക്ക്. 19-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഡ്രോ ദ കോർഡിനേറ്റ് ആക്സിസ് ആൻഡ് മാർക്ക് ദ പോയിന്റ്സ് -3, 0, 3, 0 ആൻഡ് 0, 3, √3. എക്സ് വൈ അക്ഷങ്ങൾ വരച്ച് തന്നിരിക്കുന്ന ബിന്ദുക്കൾ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് അറിയാവുന്ന കാര്യം, എക്സ് വൈ ആക്സ് വരയ്ക്കാൻ അറിയാം. പിന്നെ ഈക്വൽ ഡിസ്റ്റൻസിൽ 0 മുതൽ മുകളിലേക്ക്, ലെഫ്റ്റിലേക്ക്, റൈറ്റിലേക്ക്, താഴേക്ക് പോയിന്റ്സ് പ്ലോട്ട് ചെയ്യാനും അറിയാം. പക്ഷേ ഈ 3√3 വരുമ്പോൾ എന്ത് ചെയ്യുമെന്നുള്ളതാണ് ഒരു സംശയം. നമുക്ക് നോക്കാം. -3, 0 അറിയാമല്ലോ. എക്സ് വൈ, വൈ 0 ആയതുകൊണ്ട് എക്സ് ഉള്ളു, എക്സ് ഉണ്ട്, എക്സ് ആക്സിസിലെ പോയിന്റ് -3, 0. ഇത് -3, 0. അടുത്തത് ബി 3, 0 എന്ന് പറഞ്ഞാൽ എക്സ് ഉണ്ട്, വൈ 0 ആണ് അല്ലെ. എക്സ് വൈ, എക്സ് ഉണ്ട്, വൈ 0, എക്സിലെ 3 എന്നർത്ഥം. എക്സിലെ 3. സോ ദിസ് പോയിന്റ് ഈസ് 3, 0. ഇവിടെയാണ് നമുക്ക് സംശയം വന്നിരിക്കുന്നത്. 0, 3√3. അപ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കുക, 0, 3√3 എന്ന് പറയുന്നത് എക്സ് ആക്സിസിലെ പോയിന്റ് 0 വൈ ആക്സിസിലെ 3√3 ആകണമെങ്കിൽ എവിടെ വരണം, ഇവിടെ ഈ വൈ ആക്സിസിലെ പോയിന്റ് ആയിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ഫിഗർ ഇത് ഇങ്ങനെ ഒന്ന് വരച്ചു നോക്കിയാലോ. ഏതാണത്, ഈ ഡിസ്റ്റൻസ്, ഈ ഡിസ്റ്റൻസ്, ഇത് 3, 0 ആയതുകൊണ്ട് 3. പിന്നെ ഈ ഡിസ്റ്റൻസ് 3√3 ആയിരിക്കണം അല്ലെ, എങ്കിലല്ലേ നമുക്കിത് 0, 3√3 എന്ന് എഴുതാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഇത് ഈ അകലം, ഈ ഹൈറ്റ് 3√3 ആയിരിക്കണം എങ്കിൽ ഹൈപ്പൊട്ടന്യൂസ് എത്രയായിരിക്കും. ഇതൊരു റൈറ്റ് ആംഗിൾഡ് ട്രയാംഗിൾ ആണ്, മനസ്സിലായാലോ. നമുക്ക് കൂടുതൽ മാർക്ക് വാങ്ങാനുള്ള കുട്ടികൾക്ക് വെറുതെ ഈ പോയിന്റ്സ് സിമ്പിളായിട്ടുള്ള പ്ലോട്ട് ചെയ്യുക മാത്രമല്ല, ഇതെല്ലാവർക്കും ചെയ്യാനുള്ളത്. ഇത് ഈ ഇതുപോലെയുള്ള പോയിന്റ്സ് പ്ലോട്ട് ചെയ്യുക എല്ലാവർക്കും വേണ്ടിയുള്ളത്, ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രം. അപ്പോൾ അത് നിങ്ങൾ ചിന്തിക്കണം. ഇതിൽ എക്സ് ആക്സിസിലെ പോയിന്റ് ഉണ്ട്, വൈ ആക്സിസിലെ പോയിന്റ് ഉണ്ടെങ്കിൽ ഒരു റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ ആയിട്ട് മാറുമല്ലോ അല്ലെ. അതിൽ ബേസ് 3 ആണ്, ഹൈറ്റ് 3√3 വരണം എങ്കിൽ ഹൈപ്പോട്ടന്യൂസ് എന്തായിരിക്കും. ഹൈപ്പോട്ടന്യൂസ് ഈസ് ഈക്വൽ ടു റൂട്ട് ഓഫ് ബേസ് സ്ക്വയർ പ്ലസ് ഓൾട്ടിറ്റ്യൂഡ് സ്ക്വയർ. ഇങ്ങനെ വരുമ്പോൾ റൂട്ട് 3² 9 പ്ലസ് 3√3² എന്ന് പറഞ്ഞാൽ 3² 9, √3² 3 അല്ലേ. റൂട്ട് 9 + 27 എത്രയാണ്, റൂട്ട് 36 എന്ന് കിട്ടും. അപ്പൊ ഈ ലെങ്ത് എത്രയാണ്, 6 ആണ്. ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ലെങ്ത് 6. അപ്പൊ എന്ത് ചെയ്യുക, ഈ 3 കോമ്പസ് കൂത്തിയിട്ട്, 3 കോമ്പസ് കൂത്തിയിട്ട് 6 യൂണിറ്റ് മാറ്റി ഇവിടെ ഒരു പോയിന്റ് ആർക്ക് വരയ്ക്കുക, മനസ്സിലായോ. 3 കോമ്പസ് കൂത്തി ഒരു ആർക്ക് വരയ്ക്കുക. 3 കോമ്പസ് കൂത്തി ആർക്ക് വരച്ചാൽ കിട്ടുന്ന ഈ ലെങ്ത് എത്രയാണ്, 6 ആണ്. ഈ ലെങ്ത് 6 ആണ്, ഈ ഡിസ്റ്റൻസ് 3 ആണ്, ശരിയല്ലേ. എങ്കിൽ ഈ ഡിസ്റ്റൻസ് എത്രയായിരിക്കും, 3√3 ആയിരിക്കും, ആയിരിക്കണം എങ്കിൽ ഈ പോയിന്റ് എന്തായിരിക്കും, 0, 3√3. മനസ്സിലായല്ലോ. പ്രിയപ്പെട്ട കുട്ടികളെ, 4 മാർക്കിൻ്റെ ഈ ചോദ്യം കൂടെ ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. ഇതിനെ തുടർന്ന് നിങ്ങൾക്ക് 2021 മാർച്ചിലെ SSLC മാത്തമാറ്റിക്സ് മോഡൽ എക്സാമിൻ്റെ, അതായത് 160 മാർക്കിൻ്റെ, അത് ധാരാളം ചോദ്യങ്ങളുണ്ട് അതിനകത്ത്, 160 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്, അത് ഉടനെ തന്നെ സോൾവ് ചെയ്ത് തരുന്നതാണ്.
നിങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, സാധാരണ മോഡൽ എക്സാമിന് ചോദിക്കുന്ന അതേ ചോദ്യങ്ങൾ അതേ പാറ്റേണിൽ ചെന്ന് തന്നെ ആനുവൽ എക്സാമിനും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മോഡൽ എക്സാമിൻ്റെ സോൾവ് ചെയ്യുന്ന ചോദ്യോത്തരങ്ങളെല്ലാം ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം: എ സെക്ടർ ഓഫ് റേഡിയസ് 12 സെന്റിമീറ്റർ ആൻഡ് സെൻട്രൽ ആംഗിൾ 120 ഡിഗ്രി ഈസ് റോൾഡ് അപ്പ് ഇൻ എ കോൺ. ഒരു വൃത്താംശം 12 സെന്റിമീറ്റർ ആരവും 120 ഡിഗ്രി കേന്ദ്രകോണളവുമുള്ള ഒരു വൃത്താംശം വളച്ച് വൃത്തസ്തൂപിയാക്കി എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ഉടനെ എഴുതണം എന്ത്? റേഡിയസ് ഓഫ് സെക്ടർ ഈസ് ഈക്വൽ ടു സ്ലാന്റ് റേറ്റ് ഓഫ് കോൺ. വൃത്താംശത്തിന്റെ ആരം സമം വൃത്തസ്തൂപിയുടെ ചരിവുയരം എന്നുള്ള സെന്റൻസ് എഴുതിയതിന് ശേഷം എൽ ഈസ് ഈക്വൽ ടു 12 സെന്റിമീറ്റർ എന്ന് എഴുതാം. പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, റേഡിയസ് എന്ന് കാണുമ്പോൾ ഉടനെ ആർ എന്ന് എഴുതി വെക്കരുത്. ആരുടെ റേഡിയസ് എന്ന് നമ്മൾ ചിന്തിക്കുക. റേഡിയസ് എന്നത് കോണിന്റെ ആണെങ്കിൽ മാത്രം ആർ എന്ന് എഴുതുക, സെക്ടറിന്റെ ആണെങ്കിൽ എൽ എന്നാണ് എഴുതേണ്ടത്. അവിടെ ഒരു സെന്റൻസ് എഴുതണം, ഒരു മാർക്ക് അവിടെ കിട്ടും. ദെൻ സെൻട്രൽ ആംഗിൾസ് 120 ഡിഗ്രി എന്ന് പറഞ്ഞിരിക്കുന്നു. ചോദ്യം: വാട്ട് ഈസ് ദ സ്ലാൻഡ് ഹൈറ്റ് ഓഫ് ദ കോൺ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ അടുത്ത സെന്റൻസ് പഠിക്കേണ്ടത് എന്താണ്? എക്സ് എൽ ഈക്വൽസ് 360 R എന്നുള്ളതാണ്. അതായത് 120 × 12 ഈസ് ഈക്വൽ ടു 360 × റേഡിയസ്. ഈ റേഡിയസ് എന്ന് പറയുന്നത് റേഡിയസ് ഓഫ് കോൺ ആണ്. സോ ആർ ഈസ് ഈക്വൽ ടു 120 × 12 / 360 ചെയ്താൽ 3 × 12 = 36 റേഡിയസ് ഈസ് ഈക്വൽ ടു 4 സെന്റിമീറ്റർ ആരം. വൃത്തസ്തൂപിയുടെ ആരം 4 സെന്റിമീറ്റർ എന്ന് കിട്ടി. ദെൻ അടുത്ത ക്വസ്റ്റ്യൻ: ഫൈൻഡ് ദ റേഡിയസ് ആൻഡ് ഹൈറ്റ് ഓഫ് ദ കോൺ. റേഡിയസ് കണ്ടുപിടിച്ചു, അപ്പോൾ എ ക്വസ്റ്റ്യൻ ഇതായിരുന്നു. ബി ക്വസ്റ്റ്യനിലെ റേഡിയസ് കണ്ടുപിടിച്ചു, ഹൈറ്റ് കാണണം. ഹൈറ്റ് കാണാൻ എൽ എച്ച് ആർ എന്ന കാര്യം ഓർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എച്ച് ഈസ് ഈക്വൽ ടു റൂട്ട് ഓഫ് എൽ സ്ക്വയർ മൈനസ് ആർ സ്ക്വയർ. അല്ലെ, നമ്മുടെ ക്ലാസ്സിൽ കിടപ്പുള്ള കാര്യമാണ്. എൽ എച്ച് ആർ ഈസ് ഈക്വൽ ടു റൂട്ട് ഓഫ് എൽ സ്ക്വയർ. എൽ എത്രയാ? 12² - R² 4² റൂട്ട് 144 - 16 ഈസ് ഈക്വൽ ടു റൂട്ട് 128. 128 പെർഫെക്റ്റ് സ്ക്വയർ അല്ല, അതുകൊണ്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്ക്വയർ റൂട്ട് എടുത്ത് എഴുതാൻ സാധിക്കില്ല. നമുക്ക് 128 ഫാക്ടറൈസ് ചെയ്താൽ 2 × 64 = 88 അല്ലേ. സോ 8√2 എന്ന് നമുക്ക് ഇതിനെ എഴുതാം. 8√2 എന്ന് നമുക്ക് ചുരുക്കി എഴുതാം. സോ ബി ക്വസ്റ്റ്യൻ ഈസ് ഓവർ. ദെൻ സി ക്വസ്റ്റ്യൻ എന്താണ് നോക്കിയേ: വാട്ട് ഈസ് ദ സെൻട്രൽ ആംഗിൾ ഓഫ് ദ സെക്ടർ ടു ബി യൂസ്ഡ് ടു മേക്ക് എ കോൺ ഓഫ് ബേസ് റേഡിയസ് റൂട്ട്സ് 2 സെന്റിമീറ്റർ ആൻഡ് ഹൈറ്റ് 4 സെന്റിമീറ്റർ. ചോദ്യം മനസ്സിലായോ? ഒരു വൃത്തസ്തൂപിക ഉണ്ടാക്കണം. ആ വൃത്തസ്തൂപികയുടെ ആംഗിൾ ഓഫ് സെക്ടർ ടു ബി യൂസ്ഡ് ടു മേക്ക് എ കോൺ ഓഫ് ബേസ് റേഡിയസ്, കോണിന്റെ ബേസ് റേഡിയസ്. അപ്പോൾ നമുക്ക് ആർ എന്ന് ധൈര്യമായിട്ട് എഴുതാം. ആർ ഈസ് ഈക്വൽ ടു √2 ആൻഡ് ഹൈറ്റ് h4 ഉള്ള ഒരു വൃത്തസ്തൂപിക ഉണ്ടാക്കുന്നതിന് വേണ്ട സെക്ടറിന്റെ സെൻട്രൽ ആംഗിൾ. വാട്ട് ഈസ് ദ സെൻട്രൽ ആംഗിൾ ഓഫ് ദ സെക്ടർ എന്നാണ് ചോദ്യം. അതിന്റെ സെൻട്രൽ ആംഗിൾ കാണണം. എക്സ് എത്ര? നമുക്ക് എക്സ് എൽ ഈക്വൽസ് 360 R എന്നുള്ളതാണ് ഇക്വേഷൻ. അപ്പോൾ എല്ല് വേണ്ടേ? എല്ല് കാണണം. എൽ ഈസ് ഈക്വൽ ടു റൂട്ട് ഓഫ് h² + R² ദാറ്റ് ഈസ് റൂട്ട് ഓഫ് 4² + √2² റൂട്ട് 16 + 2 ഈസ് ഈക്വൽ ടു റൂട്ട് 18. 18 നേരത്തെ പറഞ്ഞ പോലെ തന്നെ റൂട്ട് 18 പെർഫെക്റ്റ് സ്ക്വയർ അല്ല, അതുകൊണ്ട് നമുക്ക് റൂട്ട് 18 എങ്ങനെ ചുരുക്കി എഴുതാം? 18 × 2 = 9 3 × 3 = 3√2 എന്ന് എഴുതാം. 3√2 ആണ് എന്റെ എല്ല്. എല്ല് കിട്ടി. സോ നമുക്ക് ഇനി എന്തെഴുതാം? എൽ എക്സ് എൽ ഈക്വൽസ് 360 R. നമുക്ക് വേണ്ടത് എക്സ് ആണ് വേണ്ടത് അല്ലെ. എക്സ് ഇൻറ്റു എൽ എത്ര? എൽ 3√2 ഈസ് ഈക്വൽ ടു 360 R. ആർ എത്ര? √2. ദെർഫോർ എക്സ് കാണാൻ 360√2 / 3√2 ചെയ്താൽ 360/3 = 120 ഡിഗ്രി. കണ്ടോ? അപ്പോൾ അല്പം ചിന്തിച്ചാൽ നമുക്ക് മുഴുവൻ മാർക്ക് നേടിയെടുക്കാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you so much.